ഡസ്റ്റ് ഓഫ് സ്നോ ബൈ റോബർട്ട് ഫ്രോസ്റ്റ്. റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ ഡസ്റ്റ് ഓഫ് സ്നോ എന്ന കവിതയാണ് ഞാനിവിടെ വിവരിക്കുന്നത്. ദ വേ എ ക്രോ ഷൂക്ക് ഡൗൺ ഓൺ മീ, the dust of snow from a hemlock tree has given my heart a change of mood and saved some part of a day I had. റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ ഡസ്റ്റ് ഓഫ് സ്നോ എന്ന കവിതയാണ് ഞാനിവിടെ വിവരിക്കുന്നത്. The way a crow shook down on me, the dust of snow from a hemlock tree has given my heart a change of mood and saved some part of a day I had. റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ ഡസ്റ്റ് ഓഫ് സ്നോ എന്ന കവിത ലളിതമായ ഒരു ചെറുകവിതയാണ്. എന്നിരുന്നാലും ഇതിന് ആഴമേറിയ ഒരർത്ഥമുണ്ട്. ശരീരത്തിൽ മഞ്ഞ് വീഴുന്നത് പോലെ നിസ്സാരവും ലളിതവുമായ ഒരു കാര്യം ഒരാളുടെ ദിവസത്തെ തിളക്കമുള്ളതാക്കുന്നു എന്ന് കവി ഇവിടെ വിശദീകരിക്കുന്നു. ഇതിൽ പറയുന്ന ഹെംലോക്ക് മരവും കാക്കയും സങ്കടത്തിൻ്റെയും ഇരുട്ടിൻ്റെയും പ്രതീകങ്ങളാണ്. സാധാരണയായി കവികൾ അവരുടെ കവിതകൾക്കായി മനോഹരമായ പക്ഷികളെയും മരങ്ങളെയും ഒക്കെ തിരഞ്ഞെടുക്കാറുണ്ട്. എന്നാൽ കറുപ്പ് നിറമുള്ള കാക്ക സാധാരണ ഭയത്തിൻ്റെയും നാശത്തിൻ്റെയും മരണത്തിൻ്റെയും ഒക്കെ പ്രതീകമായിട്ടാണ് കണക്കാക്കുന്നത്. ഇതിൽ കവി ഓക്ക് അല്ലെങ്കിൽ പൈൻ മരങ്ങളുടെ സ്ഥാനത്ത് ഹെംലോക്ക് മരവും തിരഞ്ഞെടുത്തു. പണ്ട് മഹാനായ തത്വചിന്തകനായ സോക്രട്ടീസിനെ കൊല്ലാൻ ഉപയോഗിച്ച വിഷമായതിനാൽ ഹെംലോക്ക് മരവും വിഷവും മരണവുമായി ഏറെ ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. എന്നിരുന്നാലും അശുഭകരമായ കാര്യങ്ങൾക്കും സന്തോഷം നൽകാനാകുമെന്ന് സൂചിപ്പിക്കാൻ കവി ഈ ശകുനങ്ങളെ സമർത്ഥമായി ഉപയോഗിച്ചിട്ടുണ്ട്. ഒരിക്കലും നമ്മൾ നമ്മളെ ചുറ്റുമുള്ള കാര്യങ്ങളെ നിസ്സാരമായി കാണരുത്. എന്നാൽ പ്രകൃതി നമ്മെ അനുഗ്രഹിക്കാനും സന്തോഷിപ്പിക്കാനും തിരഞ്ഞെടുക്കുന്ന ഏത് വഴിയും നമ്മൾ തുറന്നു സ്വീകരിക്കും എന്ന പാഠം ഈ കവിത നമ്മെ പഠിപ്പിക്കുന്നു. താങ്ക് യു.